ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഓഫീസും കഴിഞ്ഞ് വന്നപ്പോൾ ഈവനിങ് ഈ ഒരു കിളി ഞങ്ങളുടെ വാതിലിൻ്റെ അടുത്തിരിക്കുന്നു. അതും എവിടുന്ന് വന്നോന്നൊന്നും അറിയില്ല. വൈഗ വീടിൻ്റെ അടുത്തേക്ക് കയറാൻ പോകുമ്പോഴാണ് ഈ സാധനം താഴേക്ക് വന്നത്. അപ്പോൾ ഈ കിളി ഇതൊരു ലവ് ബേർഡാട്ടോ. അത് ഞങ്ങളെ കണ്ടിട്ടും അവിടെ നിന്ന് അനങ്ങുന്നുമില്ല, ഒരു പേടിയില്ലാതെ. അപ്പോൾ എനിക്ക് തോന്നി, യൂഷ്വലി ഞാനിങ്ങനെ മൃഗങ്ങളെയും അല്ലെങ്കിൽ ചെടി ഞാൻ പറയാറുണ്ട് എൻ്റെ മുന്നത്തെ വീഡിയോയിലും, ഞാനിവരെ ഒന്ന് ചെക്ക് ചെയ്യും. അപ്പം ഞാനിങ്ങനെ ക്ലെൻസ് ചെയ്ത് നോക്കുമ്പോൾ ഇതിന് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ നെഗറ്റീവൊക്കെ ഊരി അതങ്ങോട്ട് കഴിഞ്ഞില്ല, വിത്തിൻ സെക്കൻഡ്സ് ആ കിളി അങ്ങ് പറന്നു പോകുമായിരുന്നു. അപ്പോൾ എന്തോ അതിന് ആ നെഗറ്റീവ് ഊരാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്ന പോലെയായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ബൈ.